CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 21 പതാക ദിനത്തിൽ കളമശ്ശേരി HMT ജംഗ്ഷൻ ബ്രാഞ്ചിൽ CPIM കളമശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവും മുൻ ആലുവ MLAയുമായ AM യൂസുഫ് പതാക ഉയർത്തി. സെൻട്രൽ ലോക്കൽ കമ്മിറ്റി അംഗവും കർഷക സംഘം കളമശ്ശേരി സെൻട്രൽ വില്ലേജ് വൈസ് പ്രസിഡന്റുമായ KA അമ്മു അധ്യക്ഷത വഹിച്ചു. സെൻട്രൽ ലോക്കൽ കമ്മിറ്റി അംഗം AK സിബൈൻ അഭിവാദ്യം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞ്, കേരള വ്യാപാരി വ്യവസായ സമിതി കളമശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം KP അഷറഫ്, മറ്റു ബ്രാഞ്ച് അംഗങ്ങളും പങ്കെടുത്തു. നിങ്ങൾക്ക്